എല്ലാവർക്കും അഡ്വിൻസ് മാത്തമാറ്റിക്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. കീം എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഇത്. കീം 2020 മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ സെറ്റ്സ്, റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് എന്നീ ചാപ്റ്ററുകളിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസും അവയുടെ ആൻസേഴ്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ തീർച്ചയായും ഈ രണ്ട് ചാപ്റ്ററും ഓൾറെഡി പ്ലസ് വണ്ണിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഒപ്പം പ്ലസ് ടുവിൽ നമ്മൾ റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ എന്നൊരു ചാപ്റ്റർ കൂടെ പഠിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ചാപ്റ്ററും പ്ലസ് വണ്ണിൽ പഠിച്ച സെറ്റ്സ്, റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ, സെക്കൻഡ് ഇയറിൽ പഠിച്ച റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻ, ഈ മൂന്ന് ചാപ്റ്ററും ഭംഗിയായി തഹവായി പഠിച്ച് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം ഈ എപ്പിസോഡ് കാണുക. ഇവിടെ 2020 ചോദിച്ച ക്വസ്റ്റ്യൻസും അവയുടെ ആൻസേഴ്സും മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. സോ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ഈ ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾ പഠിച്ചു എന്ന വിശ്വാസത്തിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻ, ഈസി ആയിട്ട് അടിക്കാം, 4 മാർക്ക്. ദ ഡൊമൈൻ ഓഫ് ദ ഫംഗ്ഷൻ f(x) = √(x-1) ഈസ്, 5 ഓപ്ഷൻ ഉണ്ട്. ടെക്സ്റ്റിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഫംഗ്ഷന്റെ ഡൊമൈൻ കണ്ടെത്തുക. ഈ ഫംഗ്ഷൻ ഡിഫൈൻഡ് ആകണമെങ്കിൽ റൂട്ടിനകത്തിരിക്കുന്നത് മസ്റ്റ് ബി എന്താണ്, പോസിറ്റീവ്. റൂട്ട് എക്സ് ഈസ് ഡിഫൈൻഡ് ഓൺലി ഇഫ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0. സോ x-1> > 0, x > 0, എക്സിന്റെ വാല്യൂവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡൊമൈൻ എന്ന് പറയുന്നത്. ഡൊമൈൻ മസ്റ്റ് ബി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 1. ഇങ്ങനെയല്ല ഇവിടെ ആൻസർ. ഇവിടെ എന്താണോ ആൻസർ, ഇന്റർവെല്ലാണ് തന്നിട്ടുള്ളത്. ഇവനെ ഇന്റർവെൽ എങ്ങനെ എഴുതും, എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 1 ഇൻക്ലൂഡിംഗ് 1, അതുകൊണ്ട് ക്ലോസ്ഡ് ഇന്റർവെൽ 1, അപ് ടു ഇൻഫിനിറ്റി. ഇൻഫിനിറ്റി അല്ല ഇപ്പോഴും ഓപ്പൺ ഇന്റർവെൽ. ഓപ്ഷനിലുണ്ടോ, ഉണ്ട്. ചാരിക്കേറി ഇത് കറപ്പിച്ചുകളരുത്, ആവേശം മൂക്കുമ്പോൾ അങ്ങനെയൊക്കെ പറ്റാറുണ്ട്, അബദ്ധം പറ്റാൻ പാടില്ല. ഏതാണ് ആൻസർ? ഇതാണ് ആൻസർ അല്ലെ? അടുത്തടുത്ത് കിടക്കുകയാണ്, പല കുട്ടികളും തെറ്റിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 2, f(x) = -2x²+1, g(x) = 4x-3, ഫൈൻഡ് ജി കോമ്പോസിഷൻ എഫ് ഓഫ് -1. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫസ്റ്റ് ഇയറിലെ റിലേഷൻ ആൻഡ് ഫംഗ്ഷനിലെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ, സെക്കൻഡ് ക്വസ്റ്റ്യൻ സെക്കൻഡ് ഇയറിലെ റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ എന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. അതിൽ തന്നെ കോമ്പോസിഷൻ ഓഫ് ഫംഗ്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ വർഷവും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, അങ്ങനെ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. സിമ്പിൾ ക്വസ്റ്റ്യൻ, f(x) g(x) തന്നിട്ടുണ്ട്. വി ഹാവ് ടു ഫൈൻഡ് ജി കോമ്പോസിഷൻ എഫ് ഓഫ് -1. ജി കോമ്പോസിഷൻ എഫ് ഓഫ് -1, ജി കോമ്പോസിഷൻ f(x) പറഞ്ഞാൽ ജി ഓഫ് f(x) എന്നാണ്. സോ ജി കോമ്പോസിഷൻ f(-1) എന്ന് പറഞ്ഞാൽ ജി ഓഫ് f(-1) എന്നാണ്. ഇനി എന്താണ് f(-1)? അത് കണ്ടെത്തുക. f(x) ഇതല്ലേ, അതിൽ എക്സിന് -1 കൊടുക്കുമ്പോൾ f(-1) കിട്ടും. ആദ്യം ബ്രാക്കറ്റിനകത്തുള്ളത് എക്സിന് -1 കൊടുക്കുക. -1 ന്റെ സ്ക്വയർ 1, -2 + 1 = -1. നെക്സ്റ്റ് വി ഹാവ് ടു ഫൈൻഡ് ജി ഓഫ് എന്താണ്, -1 = ജി ഓഫ് എക്സ്. എക്സിന് -1 കൊടുക്കുക, -4 - 3 = -7. ഉണ്ടോ? ഉണ്ട്. വിച്ച് ഈസ് ദ കറക്ട് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 3, സെറ്റ്സ് എന്ന ചാപ്റ്റർ എന്നുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇഫ് എ ആൻഡ് ബി ആർ 2 ഫൈനൈറ്റ് സെറ്റ്സ് സച്ച് ദാറ്റ് എൻ ഓഫ് എ മൈനസ് ബി ഈക്വൽ ടു 18, എൻ ഓഫ് എ ഇന്റർസെക്ഷൻ ബി 25, എൻ ഓഫ് എ യൂണിയൻ ബി 70, ദൻ ഫൈൻഡ് എൻ ഓഫ് ബി. 5 ഓപ്ഷൻ തന്നിട്ടുണ്ട്, കറക്റ്റ് 1 കണ്ടെത്തണം. We have n of a union b equal to n of a plus n of b minus n of a intersection b. n of a union b equal to n of a minus n of a intersection b എന്ന് പറഞ്ഞാൽ അതെന്താണ്, n of a minus b എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. n of a minus b എന്ന് പറഞ്ഞാൽ n of a minus n of a intersection b. അപ്പോൾ ഇവരെ പ്ലേസിൽ എന്ത് കൊടുക്കാം, n of a minus b. Then plus എന്താണ്, n of b. സംഗതി കഴിഞ്ഞില്ലേ, n of a union b ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എന്താണ് 70, എൻ ഓഫ് എ യൂണിയൻ ബി എന്താണ് 70, എൻ ഓഫ് എ മൈനസ് ബി എത്രയാണ് 18, ഇപ്പുറത്ത് വരുമ്പോൾ -18 ഈക്വൽ ടു എൻ ഓഫ് ബി. 70 ൽ നിന്ന് 18 കുറച്ചാൽ 70 ൽ നിന്ന് 20 കുറച്ച് 50, 52, വിച്ച് ഈസ് ദ ആൻസർ. ഓപ്ഷനിലുണ്ടോ 52? ഉണ്ട്, വിച്ച് ഈസ് ദ കറക്റ്റ് 1. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ആരുടെ ആവശ്യമില്ല, എൻ ഓഫ് എ ഇന്റർസെക്ഷൻ ബിയുടെ ആവശ്യമില്ല. അങ്ങനെ ചെയ്യാം, പക്ഷെ അത് ടൈം കൺസ്യൂമിംഗ് ആണ്. ഇതാണ് ഷോർട്ട് കട്ട്. ക്വസ്റ്റ്യൻ നമ്പർ 4, വീണ്ടും സെറ്റ്സ് എന്ന ചാപ്റ്റർ നിന്നുള്ള മറ്റൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇൻ എ ഗ്രൂപ്പ് ഓഫ് 100 persons, 80 ക്യാൻ സ്പീക്ക് മലയാളം, 60 ക്യാൻ സ്പീക്ക് ഇംഗ്ലീഷ്. ദെൻ ദ നമ്പർ ഓഫ് പീപ്പിൾ ഹു സ്പീക്ക് ഓൺലി ഇംഗ്ലീഷ്, അതാണ് കണ്ടെത്തേണ്ടത്. സോ നമ്പർ ഓഫ് പീപ്പിൾ ഹു സ്പീക്ക് മലയാളം 80, എൻ ഓഫ് എം മലയാളം സംസാരിക്കുന്നവരുടെ എണ്ണം എത്രയാണ്, 80 എന്ന് ഞാൻ കൊടുത്തു. നെക്സ്റ്റ് 60 ക്യാൻ സ്പീക്ക് ഇംഗ്ലീഷ്, അപ്പൊ എൻ ഓഫ് ഇ ദാറ്റ് ഈസ് 60. നെക്സ്റ്റ് ഇവയുടെ യൂണിയൻ ആണ് 100.
n of m union e equal to endana 100 ennu questionil thannittundu. We have to find number of people who speak English only. N of English only. English mathrame samsarikkavu, malayalam samsarikkan padilla. Appo minus m idile kaanendathu number of people who speak English but not malayalam. Adana n of e minus m adana kaanendathu. N of a minus b kaanana formula n of a minus avayude intersection de ennam. Appo n of e minus m endayirikkum n of e minus n of ivayude intersection e intersection m is equal to n of e endana undu 60 minus n of e intersection m n of e intersection ivide undo illa adu kandathalam n of e intersection m kandathuna formula n of e that is 80 plus n of m that is 60 minus union 100 80 60 140 40 nu kittum ivide kondu kodukkuga answer 20 ennu kittum optional evide nu kandathuga kadupikkuga parivadi kelinu. Question number 5 second year le relation and function enna chapter le binary operation nannulla oru problem. If star is a binary operation and A star B equal to A by B plus B by A plus 1 by AB, then find 2 star 5. Star kandu pedikkanda avashyam illa, the answer krithyamayittu ezhuthi ningalkku star aagam. Endana we have to find 2 star 5. A star B kaanunna formula idu. A-ku 2 kodukkuka, B-ku 5 kodukkuka. Paripadi kazhinju. A-ku 2 kodukkuka, B-ku 5 kodukkuka. 2 by 5 plus അടുത്തെന്താണ് മാം ഇപ്പോഴത്തെ ബി ക്യു 5 ആണ് 5 ബൈ 2 പ്ലസ് 1 ബൈ എ ബി ഇവയുടെ പ്രോഡക്റ്റ് അല്ലേ ദാറ്റ് ഈസ് 10 സി ഇക്വൽ ടു എന്ത് കിട്ടും 2 × 2 4 ഇത് 25 25 4 29 29 ബൈ 10 പ്ലസ് 1 ബൈ 10 29 1 30 30 ബൈ 10 3 കർക്കൺ എന്താണ് കൃത്യമായിട്ട് കർപ്പിക്കാൻ പറ്റും. ക്വസ്റ്റ്യൻ നമ്പർ 6 A equal to set 1, 2, 3, 4, 5. B equal to set 2, 4, 6. Find A minus B. പല കുട്ടികളും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത്രയും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് സ്കീമിനൊക്കെ ചോദിക്കുമോ. ഇത്തരത്തിലുള്ള ചില ക്വസ്റ്റ്യൻസ് എങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. തീർച്ചയായും ആ ക്വസ്റ്റ്യൻസ് കണ്ടെത്തി കൃത്യമായി ആൻസർ ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു 20 ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ 120 ക്വസ്റ്റ്യൻ അകത്ത് ഉണ്ടായിരിക്കും. സോ 120ൽ 20 ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരിക്കും. കൃത്യമായി അത് ആൻസർ ചെയ്താൽ 20 × 4 80 സ്കോർ ചെയ്യാൻ സാധിക്കും. ആ ക്വസ്റ്റ്യൻസ് എവിടെയൊക്കെയാണെന്ന് ആദ്യം കണ്ടെത്തണം. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. തിരിച്ചു വരൂ. വളരെ സിമ്പിൾ ആണ്, യാതൊരു ബുദ്ധിമുട്ടില്ല. വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഈ വർഷത്തെ പ്രത്യേക സാഹചര്യത്തിൽ കോവിഡ് പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നടക്കുന്ന കീം എക്സാമിനേഷൻ തീർച്ചയായും സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പ്രത്യേകിച്ച് ഫോക്കസ് ഏരിയ പോർഷനുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ആ ഒരു പ്രാധാന്യത്തോടുകൂടി പോർഷൻസ് പഠിച്ച് കീം എക്സാമിനേഷന് ഉന്നത വിജയം സ്കോർ ചെയ്യൂ. അതിന് സഹായിക്കുന്ന ക്ലാസ്സുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സംഗതി സിമ്പിൾ, എ മൈനസ് ബി. എയിലുണ്ട്, ബിയിലില്ല. എയിലുണ്ട്, ബിയിലുണ്ടാകാൻ പാടില്ല. 1 എയിലുണ്ട്, ബിയിലില്ല എഴുതുക. അടുത്ത 2 ഇവിടെയും ഉണ്ട്, അവിടെ ഉണ്ട് പറ്റത്തില്ല. 4 ഇവിടെയും ഉണ്ട്, അവിടെ ഉണ്ട് പറ്റത്തില്ല. 3 5 ഇവിടെ ഉണ്ട്, അവിടെ ഇല്ല. സോ 3 5 വിച്ച് ഈസ് ദ ആൻസർ. ഉടൻ തന്നെ കറുപ്പിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 7 ഇഫ് എ ഈക്വൽ ടു സെറ്റ് 2 3 4 5 B equal to set 36, 45, 49, 60, 77, 90. R equal to a relation defined from A to B as ordered pair A comma B such that A is a factor of B. ഈ ഓർഡേർഡ് പേരിലെ ആദ്യത്തത് രണ്ടാമത്തേന്റെ എന്തായിരിക്കണം? ഫാക്ടർ ആയിരിക്കണം. A is a factor of B. ഈ റിലേഷന്റെ റേഞ്ച് കണ്ടെത്തുക. റിലേഷൻ ആദ്യം റോസ്റ്റർ ഫോമിൽ എഴുതുക, എന്നിട്ട് റേഞ്ച് കണ്ടെത്താൻ നിങ്ങൾക്കറിയാം. വൈ കോർഡിനേറ്റിന്റെ സെറ്റിനെയാണ് എന്ത് പറയുന്നത്? റേഞ്ച്. റിലേഷന്റെ വൈ കോർഡിനേറ്റിന്റെ സെറ്റിനെയാണ് റേഞ്ച് എന്ന് പറയുന്നത്. എക്സ് കോർഡിനേറ്റിന്റെ സെറ്റിനെയാണ് എന്ത് പറയുന്നത്? ഡൊമൈൻ എന്ന് പറയുന്നത്. റിലേഷൻ എയിൽ നിന്ന് ബിയിലേക്കാണെങ്കിൽ ദ സെക്കൻഡ് സെറ്റ് ബി ഈസ് കോൾഡ് കോ ഡൊമൈൻ. ഇതൊക്കെ നിങ്ങൾക്കറിയാം. സോ ഈ റിലേഷൻ ഒന്ന് എഴുതാം. നോക്കിക്കോ, ആദ്യം 2 കോമ 36. ഈ ഓർഡേർഡ് പേര് ഇതിനകത്ത് വരുമോ? വരും. കാരണം 2 എന്ന് പറയുന്നത് ഫാക്ടർ ഓഫ് 36 ആണ്. സോ 2 കോമ 36 എഴുതണം. അടുത്ത 2 കോമ 45. 2 ഈസ് എ ഫാക്ടർ ഓഫ് 45 ആണോ? അല്ല. 2 49 ഉണ്ടോ? ഇല്ല. നെക്സ്റ്റ് 2 കോമ 60 എഴുതണം. നെക്സ്റ്റ് 2 കോമ 77 വരുമോ? 2 കോമ 77 വരത്തില്ല. 2 കോമ 90 എഴുതുക. അപ്പൊ 2 വെച്ചുള്ള കളി കഴിഞ്ഞു. അടുത്ത 3 വെച്ച് 3 കോമ 36 വരും. കാരണം 36 ഫാക്ടർ ആണ് 3. അടുത്ത 3 കോമ 45 പറ്റും അല്ലേ? എഴുതണ്ട, മനസ്സിൽ ചെയ്യാന്നുള്ളൂ. അടുത്ത 3 കോമ 49 പറ്റുമോ? ഇല്ല. 3 കോമ 60 പറ്റും. അടുത്ത 3 കോമ 77 പറ്റുമോ? 77 3 കൊണ്ട് പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, നെക്സ്റ്റ് 3 കോമ 90 വരും. 3 കോമ 90 3 വെച്ചുള്ള കളി കഴിഞ്ഞു. അടുത്ത 4 കോമ 36 വരുമോ?
അടുത്ത 4.36 വരെ ഇതെല്ലാം എഴുതണ്ട കേട്ടോ. ഞാനിപ്പോ ഒരു പ്രോബ്ലം ഡിസ്കസ് ചെയ്യുന്നോണ്ട് ഇതെല്ലാം എഴുതുന്നു, ഷോർട്ട് കട്ട് അവസാനം പറഞ്ഞു തരാം. 4.36 എഴുതുക, 45 വേണ്ട, 49 വേണ്ട, 4.60 എഴുതണം, 4.77 എഴുതണ്ട, 4.90 പൂർണ്ണമായിട്ട് പറ്റുമോ, 45 ഇല്ല, 4.90 പറ്റത്തില്ല, കഴിഞ്ഞു. നെക്സ്റ്റ് 5 ഉണ്ട്, 36 പറ്റത്തില്ല, 5.45 പറ്റും. അടുത്ത 5.49 പറ്റത്തില്ല, 5.60 പറ്റും. അടുത്ത് 5.90 പറ്റും, പിന്നെ വേറെ ഒന്നും പറ്റത്തില്ല. സോ ഇതിനകത്തുള്ള രണ്ടാമത്തെ എലമെന്റിന്റെ സെറ്റ് ഏതൊക്കെയുണ്ട്? 36, നെക്സ്റ്റ് 60, നെക്സ്റ്റ് 90, നെക്സ്റ്റ് 36 ഓൾറെഡി എഴുതി കഴിഞ്ഞു, 45, നെക്സ്റ്റ് 60 ഓൾറെഡി എഴുതി കഴിഞ്ഞു, 90 ഓൾറെഡി എഴുതി കഴിഞ്ഞു, 36, 40 വേറെ ഒന്നുമില്ലല്ലോ. സോ വിച്ച് ഈസ് ദ റേഞ്ച് ഓഫ് ദ റിലേഷൻ, ഇങ്ങനെ വിശദമായി റിലേഷൻ ഹോസ്റ്റർ ഫോമിൽ എഴുതിയിട്ട് റേഞ്ച് കണ്ടെത്താം, പക്ഷെ ടൈം കൺസ്യൂമിംഗ് ആണ്. പകരം മറ്റൊരു ഷോർട്ട് കട്ട് ഉണ്ട്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്ഷൻ കൂടെ നോക്കണം കേട്ടോ. ഞാനിവിടെ ഓപ്ഷൻ എഴുതിയിട്ടില്ല, അപ്പൊ ഏതൊക്കെ വരാൻ സാധ്യതയുണ്ട്? 2.36 അല്ലെ. അപ്പൊ ഈ 2.36 നമ്മുടെ റിലേഷൻ ഒരു എലമെന്റ് ആണ്, ഉടൻ തന്നെ 36 എഴുതുക. നെക്സ്റ്റ് 2.45 ഇല്ല, പിന്നെ എന്താണ് 2.60, നെക്സ്റ്റ് എന്താണ് 2.90 അല്ലെ, 2.90 ആകുമ്പോൾ 90 ഇത്രയും എഴുതി കഴിഞ്ഞു. അടുത്ത 3, ഇതിൽ ഫാക്ടേഴ്സ് ആയിട്ടുള്ളതാണെങ്കിൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, 36.90 നോക്കണ്ട, 36.90 നോക്കണ്ട, പിന്നെ 45 മാത്രമേ ബാക്കിയുള്ളതുള്ളൂ അല്ലെ. അടുത്ത 4, ഇതിൽ ഫാക്ടേഴ്സ് ആയിട്ടുള്ളത് എന്താണ് എഴുതിയത് കളയുക, ബാക്കി ഇവിടെ എഴുതാത്ത ഏതെങ്കിലും 4 ഫാക്ടർ ഉണ്ടോ, ഇല്ല. അടുത്ത 5 ഫാക്ടർ ആയത് ഉണ്ടോ, ഇല്ല. പരിപാടി കഴിഞ്ഞു, 36.60.90.45 അല്ലെ, ലെസ് ദാൻ 1 മിനിറ്റ് മതി. ക്വസ്റ്റ്യൻ, ഇഫ് f(x) ഈക്വൽ ടു 1 - 5x, ഇഫ് x ലെസ് ദാൻ -2, x² - 2x, ഇഫ് -2 ലെസ് ദാൻ ഓർ ഈക്വൽ ടു x ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1, -1 + 2x, ഇഫ് x ഗ്രേറ്റർ ദാൻ 1, ദെൻ ഫൈൻഡ് f(-1). ഈ ഫംഗ്ഷന്റെ വാല്യൂ കണ്ടെത്തണം -1 എന്ന് പറയുന്ന പോയിന്റിൽ. അഗൈൻ ഫസ്റ്റ് ഇയറിലുള്ള റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ എന്ന ചാപ്റ്ററിലെ വാല്യൂ ഓഫ് ഫംഗ്ഷൻ എന്ന പോർഷനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. ഇവിടെ ഫംഗ്ഷൻ ഒരു പീസ് വൈസ് ഫംഗ്ഷൻ ആണ്. ഈ ഫംഗ്ഷനിൽ നിന്ന് f(-1) കണ്ടെത്തണം. അപ്പോൾ -1 എന്ന് പറയുന്ന പോയിന്റ് ഡിഫൈൻ ചെയ്തിട്ടുള്ള ഫംഗ്ഷന്റെ വാല്യൂ എന്തെന്ന് ആദ്യം മനസ്സിലാക്കുക, ആ ഫംഗ്ഷൻ എന്തെന്ന് മനസ്സിലാക്കുക. ഇതെന്താണ്? ലെസ് ദാൻ -2, -2നേക്കാളും ചെറിയ വാല്യൂ എക്സിന് വരുമ്പോഴാണ് ഇത്, -3 അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഫംഗ്ഷൻ കൊടുക്കേണ്ടത്. ഇവിടെ എന്താണ്? -2നും +1നും ഇടയ്ക്കുള്ള റിയൽ നമ്പേഴ്സ്, -2നും +1നും ഇടയ്ക്കുള്ള ഒരു റിയൽ നമ്പർ ആണ് ആര്? -1 എന്ന് പറയുന്നത്. ശരിയല്ലേ? -1 എന്ന് പറയുന്നത് -2നും +1നും ഇടയ്ക്കുള്ളത്. അതായത് f(-1) കാണണമെങ്കിൽ f(x) എന്ന് പറയുന്നത് ഏത് സെലക്ട് ചെയ്യണം? x²-2x. പരിപാടി കഴിഞ്ഞു. എക്സിന് -1 ഇവിടെ കൊടുത്താൽ ആൻസർ കിട്ടിക്കഴിഞ്ഞു. -1² 1, അടുത്ത -2 × -1 + 2 = 3 എന്ന് കിട്ടും. ചോയ്സിലുണ്ടോ? ആൻസർ ഉണ്ട്, ഓപ്ഷൻ ബി. കഴിഞ്ഞു. സോ ഇത്രയുമാണ് സെറ്റ്സ്, റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്നീ ചാപ്റ്ററുകളിൽ നിന്ന് കീം 2020 എക്സാമിനേഷന് ചോദിച്ച ക്വസ്റ്റ്യൻസ്. ഈ 3 ചാപ്റ്ററിൽ നിന്നും വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് 2020 ചോദിച്ചത്. സോ ഈ വർഷവും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നെ എക്സ്പെക്ട് ചെയ്യാം. തീർച്ചയായും ഈ 3 ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു പോർഷനുമായി നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ, ബൈ ബൈ.